നമസ്കാരം സുഹൃത്തുക്കളെ, മലയാളി കർഷകൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ആൻ്റണിയുടെ ആൻ്റൺസ് മലബാറി ഗോട്ട് ഫാമിൻ്റേതാണ്. പേരിൽ മലബാറി ഉണ്ടെങ്കിലും ആടുകളിപ്പോൾ അവിടെ ഉള്ളത് എല്ലാം പിന്നെ ക്രോസിനത്തിൽപ്പെട്ടാണ്. മണ്ണാർക്കാടിനടുത്ത് പാലക്കത്താണ് ഈ ഗോട്ട് ഫാം സ്ഥിതി ചെയ്യുന്നത്. 400 സ്ക്വയർ ഫീറ്റ് കൂടുതൽ ഇപ്പോൾ 16 ആടുകളാണ് അദ്ദേഹം വളർത്തുന്നത്. അപ്പോൾ മലയാളി കർഷകൻ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തത് മടിച്ച് നിൽക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇതിപ്പോൾ നമ്മൾ കൂടുണ്ടാക്കിയിട്ട് 1 വർഷമായിപ്പോൾ. നമ്മൾ വലിയൊരു ആഗ്രഹമാണ് നമുക്ക് നല്ലൊരു കൂടെന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പായിട്ട് നമ്മൾ കൂടുണ്ടാക്കി. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തടി എന്ന് പറഞ്ഞാൽ തെങ്ങും കവുങ്ങും ഞാവലും. നമ്മൾ ഫ്ലോറ് തട്ടടിക്കാൻ വേണ്ടി കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന തെങ്ങാണ്. പിന്നെ സെൻറ്റർ പട്ടിക നമുക്ക് നടക്കാനുള്ള പാസേജ് നമ്മൾ ഞാവലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സൈഡ് നമ്മൾ ഫുള്ള് കവുങ്ങും ചെത്തിയിട്ട് കവുങ്ങുമാരിയും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം 78,000 രൂപയുടെ അടുത്ത് 78 രൂപയുടെ അടുത്ത് നമുക്ക് കൂടിന് ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ കൂടിൻ്റെ അടിഭാഗത്തോട്ട് കിടന്ന കൂടിൻ്റെ 1 ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സിമെൻറ്റ് കാലയിലാണ് മൊത്തമായിട്ട് നിർത്തിയേക്കുന്ന കൂട്. 1 ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാട്ടും മൂത്രവും നമുക്ക് കളക്ട് ചെയ്യാം. പറമ്പിലോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കോൺക്രീറ്റ് നമ്മൾ ചൂസ് ചെയ്തു. അപ്പോൾ മൂത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ ടാങ്ക് ഉണ്ട്. നമുക്ക് സ്ലറി ടാങ്ക് ഉണ്ട് അവിടെ താഴെ. ആ സ്ലറി ടാങ്കിനകത്ത് മൂത്രം വന്ന് കളക്റ്റാവും. പിന്നെ കാട്ടം നമ്മൾ ആഴ്ചയിൽ 2 വട്ടം 3 വട്ടം നമ്മൾ അടിച്ച് താഴ്ന്നിട്ട് ഇവിടെ ബണ്ടിലാക്കിയിട്ട് ചാക്കിനകത്ത് നമ്മൾ ശേഖരിച്ച് വെക്കുകയാണ് ചെയ്തത്. ആവശ്യക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഏതാണ്ട് 1 വർഷത്തോളമായി ഇപ്പോൾ കൂട് പണിതിട്ട് സ്ട്രോങ്ങിൽ തന്നെ നിൽക്കുന്നു. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ആന്റണി? പിന്നെ നമുക്ക് 470 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് കൂട് മൊത്തം. 470 നമ്മുടെ മെറ്റീരിയൽസും കാര്യങ്ങളും നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് പരമാവധി ചിലവ് കുറയ്ക്കാൻ പറ്റി. 78 രൂപയുടെ പണിക്കൂലി എല്ലാം കൂടെ നമുക്ക് 78 രൂപയുടെ ഉള്ളിൽ നമുക്ക് ഒതുക്കാൻ പറ്റി കൂട്. ഇപ്പോൾ നിലവിൽ എത്ര ആടുകളാണുള്ളത്? ഇപ്പോൾ നിലവിൽ നമുക്ക് 16ഓളം ആടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. 10-30 ആടുകൾ ഉണ്ടായിരുന്നു. കുറച്ച് പേര് നമ്മൾ ഒഴിവാക്കിയായിരുന്നു, കുറച്ച് പേരെ കൊടുത്തായിരുന്നു. നമ്മൾ ആവശ്യക്കാർ വരുന്നതനുസരിച്ച് കൊടുത്തായിരുന്നു. ഇപ്പോൾ പാരൻറ്റ് സ്റ്റോക്കും അവിടെ പിള്ളേരും ക്രോസിന് ഉപയോഗിക്കുന്ന മുട്ടനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്ക്. നമ്മൾ ബ്രീഡിങ്ങിൽ നിന്ന് നിർത്തിയേക്കുന്ന മെയില JPയുടെയും ബീറ്റിലിൻ്റെയും കൂടെ, ജമുനാമ്പാരിയുടെയും ബീറ്റിലിൻ്റെയും ക്രോസ. ഇവൻ്റെ തന്ത ബീറ്റിലും അമ്മ ജമുനാമ്പാരിയും കൂടെ. എത്ര വർഷമായി, എത്ര പ്രായത്തിന്? ഇവന് 1 വയസ്സായപ്പോൾ കൊണ്ടുവന്നു. ഇപ്പോൾ ഏതാണ്ട് 2.25 വയസ്സായി. മലപ്പുറംകാരനാണ്, അവിടുന്ന് കൊണ്ടുവന്ന. പിന്നിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് 3 ബാച്ചോളം കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കി. കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. മലബാറി ക്രോസുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ബ്രീഡിംഗ് ബക്ക് എത്ര വർഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? നമുക്ക് ഒരു നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ നമുക്കൊരു 4 വർഷം 5 വർഷം 6 വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം. ഒരു സാധാരണ എല്ലാവരും പറയുന്ന ഒരു 4 വർഷം കഴിഞ്ഞാണ് കുഞ്ഞുങ്ങൾ ക്വാളിറ്റി കൂടുക എന്നൊക്കെ പറയും. എന്തായാലും കുഴപ്പമില്ല. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പെൺകുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ മാറ്റുക ഫാമിൽ നിന്ന്. നമ്മൾ ഇവൻ്റെ ചവിട്ടിച്ച് പെൺകുഞ്ഞുങ്ങൾ ഇറങ്ങി പിന്നെ പെൺകുഞ്ഞുങ്ങൾ ഇവനെ ക്രോസ് ചെയ്യിക്കല്ലേ. ഇൻബ്രീഡിങ് വരുന്നതിന് മുമ്പേ നമ്മൾ മാറ്റുക. എത്ര കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവാൻ ഇത്? ഇതിപ്പോൾ ഒരു 70 to 80 ഉള്ളിലുണ്ട്. 70-76 കിലോ ഏകദേശം 6 ഇഞ്ചിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇവനെ ക്രോസ് വെച്ച് കിട്ടിയൊരു കുഞ്ഞത്. നമുക്ക് അത്യാവശ്യം ചെവിയും കാര്യങ്ങളും തടയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഗ്രോത്ത് റേറ്റ് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് റേറ്റും ഉണ്ട്. എത്ര മാസം പ്രായമായിട്ടുണ്ട് കുട്ടി? കുഞ്ഞിപ്പോൾ 2 മാസത്തോളം ആവുന്നു. എത്ര ബോഡി വെയിറ്റ് ഉണ്ടാവും? ഏകദേശം ഒരു 18 കിലോ 16 കിലോ ആ റേഞ്ചിൽ വരുന്നുണ്ട്. 5 കിലോയുടെ മുകളിൽ വരുന്നുണ്ട്. ഒരു മലബാറി JPയുടെ ക്രോസിൽ തള്ളയിൽ വന്ന ഒരു കുഞ്ഞാണ്. നല്ല ഗ്രോത്ത് തന്നെ വരുന്നുണ്ട്. ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു 15 ദിവസത്തോളം ആവുന്നു. ഇപ്പോൾ എത്ര ബോഡി വെയിറ്റ് ഉണ്ടാവും? ഇത് ഏകദേശം ഒരു 2.5 കിലോ അടുത്തേ ഉള്ളൂ. അത് വരുന്നേ ഉള്ളൂ, പാല് പിടിച്ച് വരുന്നേ ഉള്ളൂ പുള്ളി. അങ്ങനെ നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന തൊമ്മിന്നാണ്. തൊമ്മിക്കുഞ്ഞ് പലരുടെയും ഫാൻസ് ഒത്തിരി കൂടുതലുള്ള ആളാണ്. ഇത് ഇവൻ്റെ ഒരു കുഞ്ഞാണ്. ഇവനിപ്പോൾ നവംബറിൽ ഉണ്ടായതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 20 കിലോ മുകളിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. 20-25 കിലോ ആ റേഞ്ചിലാണ്. കറക്റ്റായിട്ട് തൂക്കിയിട്ടില്ല. 25 കിലോയുടെയൊക്കെ മുകളുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് ഉള്ള ഒരു
കുട്ടി വന്നതാണ് നമുക്ക്. ഒരു മലബാറി പ്ലസ് JPയുടെ ഇച്ചിരി ക്രോസ് കയറി വന്നേക്കുന്ന ഒരു ഫീമെയിലാണ്. രണ്ടാമത്തെ പ്രസവമാണ്. നമുക്കൊരു 2 ലിറ്റർ 1.5 ലിറ്ററിൻ്റെ അടുക്ക ഏകദേശം 2 ലിറ്ററിൻ്റെ അടുത്ത് നമ്മൾ കറക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടി മാത്രമേ ഉള്ളൂ? അവൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 2 പ്രസവത്തിൽ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അല്ല, ഒരു പ്രസവത്തിൽ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ പ്രസവത്തിൽ ഒരു കുഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു മുട്ടൻ കുഞ്ഞ് തന്നെയാണ്. ഇതാണ് അവളുടെ കുഞ്ഞ്. ഇതാണ് മുട്ടൻ കുഞ്ഞ്. നല്ല ഗ്രോത്തിൽ വരുന്നുണ്ട്. സിരോഹി രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുപോകണം. നമ്മൾ രാജസ്ഥാനിൽ കൊണ്ടുവന്നിട്ട് ഏതാണ്ട് ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയൊരാടാ. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിലുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങളൊക്കെ പോയി. പ്രസവം ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ കണ്ട മുട്ടനെയും കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിക്കണം. നല്ല അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും ഒരു 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാലൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ക്രോസ് ചെയ്യിക്കണം. നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മെരുങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആള്. ഇത് ഒരു മലബാറി ക്രോസ്, ഒരു JPയുടെ ഒരു ചെറുതായിട്ട് ക്വാളിറ്റി കയറി വന്നു. ഇതിപ്പോൾ 2ാമത്തെ ഡെലിവറിയാണ് ഇവിടെ കഴിഞ്ഞത്. ഞാനൊരു ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഞാൻ മേടിച്ച് ആടിയത്. നമുക്കൊരു 2 ലിറ്റർ 2.5 ലിറ്ററിൻ്റെ അടുത്ത് നമുക്ക് പാല് കറക്കുന്നുണ്ട്. നമ്മളുടെ ഈ പ്രസവത്തിലെ നേരത്തെ കണ്ട മുട്ടനെയും കൂടെ ക്രോസ് ചെയ്ത കുഞ്ഞുങ്ങളാണിത്. ഇതൊരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയാണ്. ഇപ്പൊ ഇവിടെ 4ാമത്തെ പ്രസവം എൻ്റെ കൈ കിട്ടിയിട്ട്. ഇത് രണ്ടും ഇവളുടെ സെക്കൻഡ് ഡെലിവറി. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന ഫസ്റ്റ് ഡെലിവറി കിട്ടിയതാ. ആടിനെ മേടിച്ചപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. 2ാമത്തെ ചെനയോടെ മേടിച്ചതാ. അതിനകത്ത് 2 പിള്ളേരാണ് ഇവര്. ഫസ്റ്റത്തെ ഇവർക്ക് എത്ര പ്രായം? ഇവര് ഇപ്പോ ഞാൻ ഏകദേശം 10-11 മാസത്തോളമായി. ഇപ്പോ 2നും ക്രോസ് വെച്ച് ചെനയുണ്ട്. ഇവർക്ക് ചെന കൺഫേം ആണ്. നമുക്ക് ചെന കൺഫേം ആയിട്ടില്ല. ചെനയുണ്ട് കണ്ടിട്ട്. ഇത് നമ്മുടെ നേരത്തെ കണ്ട മുട്ടനെയും കൊണ്ടാണ്, ബീറ്റൽ JP ക്രോസ് മുട്ടനെയും കൊണ്ടാണ് ക്രോസ് ചെയ്ത് വെച്ചേക്കുന്നത്. 2 കുഞ്ഞുങ്ങൾ. അപ്പൊ ഇവരെല്ലാരും റിലേഷനാണ്. ചേർത്തി അനിയത്തിയും പിള്ളേരാണ് എല്ലാവരും. ഇത് ഒരു മലബാറി, പക്ഷെ എന്തോ എവിടെയൊക്കെയോ ഇച്ചിരി സിരോഹിയുടെ ക്രോസ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ മേടിച്ചപ്പോൾ അവിടെ ഒരു സിരോഹിയുടെ ഒരു ക്രോസ് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്താ എവിടെയൊക്കെയോ ഇച്ചിരി ക്രോസ് കയറി വന്നിട്ടുണ്ട്. മലബാറിൽ എന്താ ഇച്ചിരി ക്രോസ് കയറി അവളുടെ കുഞ്ഞാണിത്. ഇവൾക്ക് ഏകദേശം 1 ലിറ്ററോളം നമ്മൾ പാല് കറക്കുന്നുണ്ട്. ഇപ്പൊ ഇവള് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതോ. ഇവൻ അവളുടെ കുഞ്ഞും നല്ല ഗ്രോത്തിൽ വരുന്ന ഒരു മുട്ടൻ കുഞ്ഞും. ഇനിയിപ്പോൾ 2ാമത്തെ നമുക്ക് ക്രോസ് ചെയ്യിക്കണം. ഇവിടെ എൻ്റെ പേരൻസ് സ്റ്റോക്കിലെ ഒരാളാണ്. അപ്പോൾ അവനിപ്പോൾ ഏതാണ്ട് ഒരു 4 മാസത്തോളമായി. ഇനിയിപ്പോൾ അവനെ കൊടുത്തിട്ട് വേണം ഇവിടെ ക്രോസ് ചെയ്യിക്കാം. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു മലബാറി എന്ന് പറയാനുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു 10ാമത്തെ ഡെലിവറിയാണ്. 10ാമത്തെ പ്രസവമാണ്. ഈ പ്രാവശ്യം ഉണ്ട്. ഉള്ള കുഞ്ഞുങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ 10ാമത്തെ പ്രസവത്തിൽ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. അതൊക്കെ അതിനടുത്ത് ചെന്നൈയോട് ഉഷാറായിട്ടുള്ളൂ. ഇവളുടെ മകളുടെ കുട്ടിയാണ് ഇത്. ഇവിടെ നമുക്ക് ഏകദേശം 1.5 ലിറ്ററോളം പാല് നമ്മൾ കറക്കണം. പാരന്റ് സ്റ്റോക്കാക്കി നിർത്തിയേക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഫാമിന്റെ പ്രത്യേകം നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ആടുകളാണ് കൂടുതലും പാരന്റ് സ്റ്റോക്കാക്കി നിർത്തിയേക്കുന്നത്. പുറത്തുനിന്ന് ജില്ലയിൽ നമ്മൾ മേടിച്ചിട്ടില്ല. നമ്മുടെ ഏരിയയിൽ നിന്നുള്ള ആടുകളെ സെലക്ട് ചെയ്താണ് നമ്മൾ നിർത്തിയേക്കുന്നത്. അതാണ് അവളുടെ 2 കുഞ്ഞുങ്ങൾ, 2 മുട്ടൻ കുഞ്ഞുങ്ങൾ ഈ ഡെലിവറിയിൽ. അവൾക്ക് ചെനയുണ്ട്. ചെന കൺഫേം ആക്കി നിർത്തിയിരിക്കുന്നത്. പിന്നെ പരമാവധി ചെലവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കൂടിൻ്റെ മുകളിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഒരു കോട്ടി ഓല കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓല മെടഞ്ഞ് നമ്മൾ ഒരു നേരം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് പിന്നെ നമ്മൾ ഷീറ്റ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പരമാവധി റേറ്റും കുറഞ്ഞു. അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ഉണ്ട്. വലിയ ചൂടും കാര്യങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു ലോ കോസ്റ്റിൽ തന്നെ നമ്മൾ കൂടിൻ്റെ മുകൾഭാഗം നമ്മൾ കവർ ചെയ്തു. എന്താ ഫാഷൻ ഫ്രൂട്ടോ? ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. നമ്മൾ പരമാവധി ചൂട് കുറയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്താണ് ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ കൂടിൻ്റെ മുകൾഭാഗം ഇനിയിപ്പോൾ ഒന്ന് റൂഫ് മെച്ചമാണെന്ന് തോന്നിയപ്പോൾ ഒന്ന് റൂഫ് ചെയ്താലോ എന്നൊരു ആലോചന ഉണ്ട്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇത് ഇപ്പോൾ പല ആവശ്യക്കാരും ഡിമാൻഡ് കയറി വന്നിട്ടുണ്ട്. ചിക്കൻ ഗുനിയ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിന് പ്രതിവിധിയായിട്ട് ഫാഷൻ ഫ്രൂട്ട് കഴിച്ചാൽ കൊള്ളാമെന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഡിമാൻഡായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കാഴ്ച തുടങ്ങിയിട്ടുണ്ട് ഫാഷൻ ഫ്രൂട്ട്. അതുകൊണ്ട് നല്ലൊരു കൂളിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മളിവിടെ തീറ്റ കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ 2 നേരമാണ് മെയിനായിട്ട് തീറ്റ കൊടുക്കുക. ഒന്ന് രാവിലത്തെ ഒരു 11 മണി 10-10:45 ആ ടൈം ആകുമ്പോൾ നമ്മൾ കുടി കൊടുക്കും. അത്യാവശ്യം വെള്ളം ഒരാൾക്ക് ഒരു 2 ലിറ്ററോളം 3 ലിറ്ററോളം വെള്ളം കിട്ടുന്ന രീതിയിൽ വെള്ളവും പിന്നെ കൈത്തീറ്റ, അതായത് നമ്മൾ പുളുംപൊടി കൊടുക്കുന്നുണ്ട്. മുട്ടന്മാർക്ക് പ്രധാനമായിട്ട് പുളുംപൊടി കൊടുക്കുന്നുണ്ട്, ചോളപ്പൊടി കുറുക്കിയത് കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗോതമ്പ് തവിടും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ട് കൊടുക്കുക. ചിലപ്പോൾ ഗോതമ്പ് തവിട് ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ സാധനം ഉപയോഗിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയായിരിക്കും നമ്മൾ ഓരോ ഐറ്റംസ് കൊടുക്കുന്നത്. പിന്നെ ആ ഒരു കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണി 4:20 ആകുമ്പോഴേ കൂട്ടിലോട്ട് കയറുള്ളൂ. കൂട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് പ്ലാവലയാണ്. പ്ലാവല ഉണക്കി വെച്ചിട്ടുണ്ട്. പ്ലാവല എവിടുന്ന് കിട്ടിയാലും നമ്മളിവിടെ കൊണ്ടുവന്ന് അടിച്ചിട്ട് പ്ലാവല വേദിച്ചിട്ട് ഉണക്കി തണലത്തിട്ട് ഉണക്കിയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് തിന്നാൻ ഭയങ്കര എളുപ്പമുണ്ട് പച്ചയിലിനെക്കാട്ടിലും. പിന്നെ നമ്മൾ ഒരു കെട്ട് പുല്ലും കൂടെ കൊടുക്കും. പുല്ലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ ക്ലോസ് ആവും. അപ്പം അങ്ങനത്തെ ഒരു ഫുഡിങ്ങാണ്. ഒരു ദിവസം 2 നേരമായിട്ട് തീറ്റ കൊടുക്കുന്ന രീതിയിൽ എല്ലാ വർഗ്ഗങ്ങളും ഒരു നേരവും കൈത്തീറ്റ ഒരു നേരമായിട്ട് ആയിക്കോട്ടെ 2 നേരമായിട്ട് നമ്മൾ തീറ്റ പ്രധാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പാലിനും കാര്യങ്ങളും ഷോർട്ടേജും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല ഗ്രോത്തിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ചെനയുള്ള ആടുകൾക്ക് എന്തെങ്കിലും വയ്യായികയുള്ള ആടുകൾക്ക് മാത്രം നമ്മൾ സ്പെഷ്യലായിട്ട് ഇച്ചിരി കൈത്തീറ്റ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കൊടുക്കുന്നുണ്ട്. കൈത്തീറ്റ ആയാലും പച്ചിലായാലും ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി കൊടുക്കുന്നുണ്ട്, ചെനയുള്ള ആടുകൾക്ക് മാത്രം. അത്യാവശ്യ സന്ദർഭം നമുക്ക് മെഡിസിൻസും കാര്യങ്ങളും. അപ്പോൾ ഒരു ഫാമും കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന ഒരാൾ മുന്നേ തന്നെ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കയ്യിലുണ്ടാവണം. അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞിട്ട് അന്നേരം നമ്മൾ ഓടാൻ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ പലതരം മരുന്നുകളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് വിര ഇളക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് ഡിവോം ടോട്ടൽ എന്ന് പറയും. ഇതൊരു 20 കിലോ ബോഡി വെയ്റ്റിൽ 15 കിലോ ബോഡി വെയ്റ്റിന് മുകളിലോട്ടുള്ള ആടുകൾക്ക് കൊടുക്കുന്നതാണ്. തൂക്കം അനുസരിച്ചാണ് നമ്മൾ ഈ വിരമരുന്ന് കൊടുക്കുന്നത്. ഡിവോം ടോട്ടൽ എന്ന് പറയും. പിന്നെ അൽബോമർ, അതായത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഒരു 22ാമത്തെ ദിവസം മുതലാണ് നമ്മൾ അൽബോമർ കൊടുക്കുക. അത് 2 ട്രിപ്പായിട്ട് അൽബോമർ നമ്മൾ കൊടുക്കും. ഈ 2 വിരമരുന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. വലിയ ആടുകൾക്ക് 3 മാസം കൂടുമ്പോൾ വിര ഇളക്കും. ആ രീതിയിലാണ് നമ്മൾ വിര മരുന്ന് ഉപയോഗിക്കുന്ന ഈ 2 മരുന്നുകളാണ്. പിന്നെ ആടുകൾക്ക് പിന്നെ ഒരു ഫാമിൻ്റെ പ്രധാന പാർട്ടെന്ന് പറയുന്നത് വയറിളകി കുഞ്ഞുങ്ങളെ മരണനിരക്ക്. നമുക്കൊരു ഫാമിൽ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടം തന്നെ, തീരാ നഷ്ടമാണ്. അപ്പോൾ നമ്മൾ വയറിളക്കത്തിന് നമ്മളിവിടെ കൊടുക്കുന്നത് സെപ്ട്രാനും ഉണ്ട്. പിന്നെ വിറ്റാമിൻ ബി കോംപ്ലക്സ്. ആടുകൾക്ക് ഭയങ്കര വയറിളക്കൾക്ക് ക്ഷീണം ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വിറ്റാമിനും കൊടുക്കും. അല്ലാതെ തന്നെ സെപ്ട്രാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക കേസിൽ നമുക്ക് റെഡിയായി കിട്ടും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ മീനെണ്ണ കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മുട്ടനാടുകൾക്കാണ് മീനെണ്ണ കൊടുക്കാറ്. നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ മീനെണ്ണ കൊടുക്കാറുണ്ട്. ഒരു ക്രോസിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്രോസിങ് കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ മുട്ടയും മീനെണ്ണയും കൂടെ അടിച്ചു കൊടുക്കും. ഒരു 5 ml മീനെണ്ണയ്ക്കകത്തോട്ട് ഒരു മുട്ട ഫുള്ളായിട്ട് മുട്ട പതപ്പിച്ചിട്ട് മുട്ട നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മുട്ട കുഞ്ഞുങ്ങൾക്ക് ഒരു 4 മാസം കഴിഞ്ഞ മുട്ടനാടുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ട്, നല്ല ഗ്രോത്തിലും കാര്യങ്ങളും നല്ല ഗ്ലേസിലും കാര്യങ്ങളും നമുക്ക് മുട്ട കുഞ്ഞുങ്ങളുടെ ഒരു നിലവാരം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അടുത്തതായി പശു അമൃത്. ഇത് നല്ലൊരു ഫലവത്തായ സാധനമാണ് പശു അമൃത്. ഇതിപ്പോൾ ആടുകൾ വല്ല ദഹനക്കേട് പോലെയോ ആടുകൾ ചാണകം പോലെയൊക്കെ കാട്ടം പോകണമെങ്കിൽ നമ്മൾ ഈ പശു അമൃത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഡൈജഷനും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കാൻ പശു അമൃത് നല്ലൊരു സാധനം. നമ്മൾ ആഴ്ചയിൽ ഒരു 2 വട്ടം ഒരു 5 ml ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. പാല് കൂടാനും കാര്യങ്ങളൊക്കെ പശു അമൃത് എന്ന് പറയും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വിമറാൾ. പ്രധാനമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഒരു 10 ദിവസമായ കുഞ്ഞുങ്ങൾക്കും ചെനയുള്ള ആടുകൾക്കാണ് വിമറാൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. വിമറാൾ ഒരു 5 ml വെച്ചിട്ട് 10 ml വെച്ചിട്ട് വലിയ ചെനയുള്ള ആടുകൾക്ക് നമ്മൾ കൊടുക്കും. ഒരു 4 മാസം വരെ നമ്മൾ കൊടുക്കും. 4-4.5 മാസം വരെ വിമറാൾ നമ്മൾ കൊടുക്കും. അവിടുത്തെ കുഞ്ഞുങ്ങളെ വിറ്റാമിൻ ഡെഫിഷ്യൻസി നമുക്ക് ഓവർകം ചെയ്യാനാണ് നമ്മൾ വിമറാൾ ഉപയോഗിക്കുന്നത്. പിന്നെ മിസെക്സ്, ഇപ്പോൾ ഫ്രീ ആയ കുപ്പികളാണ്. മിസെക്സ് എന്ന് പറയും. കാൽഷ്യം ഓറൽ സസ്പെൻഷൻ എന്ന് പറയും. നമുക്ക് പല വിറ്റാമിനും കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. പാല് കുറഞ്ഞ ആട്, ഇപ്പോൾ ആട് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആടുകൾക്ക് പാല് കുറവാണെങ്കിൽ ഇതൊരു 10 ml വെച്ചിട്ട് നമ്മളൊരു 5 ദിവസം കൊടുക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കാണും. പിന്നെ 10 ml നമുക്ക് 5 ml കീപ്പ് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ നമ്മൾ മിസെക്സ് 5 ml കൊടുത്തു കഴിഞ്ഞാൽ പാല് കൂടാനും കാര്യങ്ങൾക്കും നല്ലൊരു മരുന്നാണ്. അത്യാവശ്യം ഒരു വില കുറവുണ്ട്. 160 രൂപ സംതിങ് വരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നോക്കിയിട്ട് മറ്റുള്ള മരുന്നുകൾക്ക് ഭയങ്കര റേറ്റാണ്. അപ്പോൾ മിസെക്സ് വലിയ റേറ്റ് കുറവുണ്ട്. നല്ലൊരു ക്വാളിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ മരുന്നുകൊണ്ട്. പിന്നെ ഷാർക്കഫ്രോൾ, അതായത് നല്ലൊരു മെഡിസിൻ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ. ഷാർക്കഫ്രോളും
വിമ്രാളും ഇഫക്റ്റും കൂടി ഉണ്ടെങ്കിൽ ഒട്ടുമിക്ക വിറ്റാമിൻ ഡെഫിഷ്യൻസി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഷാർക്ക് ഫ്രോള് നമുക്ക് അതായത് ബ്ലഡ് കുറവുള്ള ആടുകൾക്ക്, ക്ഷീണമുള്ള ആടുകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ക്ഷീണമൊക്കെ പ്രസവിച്ചുമ്പോൾ പാല് കുറവുള്ള ആടുകളോ അങ്ങനെയൊക്കെ ചെനയായിട്ട് നിൽക്കുന്ന ആടുകൾക്ക് കൊടുക്കാൻ പറ്റിയൊരു മരുന്നാണ് ഷാർക്ക് ഫ്രോള്. ഷാർക്ക് ഫ്രോളും വിമ്രാളും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ആട് ഫാമിൻ്റെ മേന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേന്മ എന്നല്ല, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് മരുന്നുകളുണ്ട്, അതെപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. ഹൈമാക്സ് എന്ന് പറയും. നമ്മൾ ആടുകൾക്ക് വല്ല മുറിവും കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹൈമാക്സ് തൂത്ത് കൊടുത്താൽ അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. മുറിവ് പെട്ടെന്ന് തുടങ്ങാൻ, അതായത് ഈച്ചശല്യം കുറയും മുറിവിൻ്റെ ദേഹത്ത്. ഇപ്പോൾ കൊമ്പൊടിഞ്ഞ് എവിടെയും തട്ടി കൊമ്പൊക്കെ ഒടിഞ്ഞ് പോയി ഹൈമാക്സ് തൂത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ആട് വളർത്തലിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞ ഇതാണ് ഈ ചെള്ളും വട്ടനും ആടുകളെ വിട്ട് തീരാത്തൊരു പ്രശ്നങ്ങൾ പലരും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ടിക്ടോക്സ് ഉപയോഗിക്കുന്നുണ്ട്, അതുകൂടാതെ നമ്മൾ പ്രോറോൺ ഉപയോഗിക്കുന്നുണ്ട്. ടിക്ടോക്സിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചെള്ളിനൊരു പ്രശ്നം, ആടുകളുടെ ദേഹത്ത് ചെള്ളുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ആടുകളെ കൂട്ടി നിർത്തി തന്നെ നമ്മൾ ടിക്ടോക്സ് പമ്പിനകത്താക്കി നമ്മൾ സ്പ്രേ ചെയ്യും. ആ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആടിനെ നമ്മളൊരു 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ അതേ രീതിയിൽ തന്നെ നമ്മൾ ടിക്ടോക്സ് സ്പ്രേ ചെയ്തിട്ട് ആടിനെ കൂട്ടി തന്നെ നിർത്തും. പിന്നെ ആടുകളെ പുറത്തിറക്കി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പ്രോറോണ് ആടിൻ്റെ ഈ പ്രോറോണിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ആടിൻ്റെ മുതുകുഭാഗം മുതൽ വാലിൻ്റെ എൻഡ് വരെ നമ്മളിത് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഇടഭാഗത്തോടെ ജസ്റ്റ് വരിഞ്ഞു കൊടുത്താൽ മതി. നല്ലൊരു എഫക്റ്റീവായ മെഡിസിനാണ് പ്രോറോൺ.